ഇന്ന് ഫ്രഷ് വാളമയും കിട്ടിട്ടുണ്ട്, കഴുകി എടുത്തോണ്ട് വരാം. ഇപ്പൊ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ 30 മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ ഞാൻ വറുക്കാനാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ഇതിനുള്ള സ്പെഷ്യൽ ഐറ്റം ഇനിയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് ഫ്രഷ് വാളമയും കിട്ടിട്ടുണ്ട്, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുമ്പ് നമുക്കൊന്ന് കഴുകി എടുത്തോണ്ട് വരാം. ഇനി ഞാൻ കല്ലേ കൊണ്ടുപോയി നല്ലതായിട്ടൊന്ന് ഉരച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. നമുക്കിതിന്റെ ഈ ചെറുകളൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് തരാം. മീൻ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ആക്കാനായിട്ട് നമുക്ക് എല്ലാം പീസ് പീസ് ആക്കി എടുക്കാം. കഴുകി വെച്ചതിൽ നമുക്ക് ആവശ്യമായ കുറച്ച് കഷ്ണങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ പുരട്ടാം. ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാല അരയ്ക്കുന്നതിനായിട്ട് ഞാൻ 3-4 അല്ലി വെളുത്തുള്ളിയും 5 ചെറിയ ഉള്ളിയും 1 ചെറിയ കഷ്ണം ഇഞ്ചി ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടികളെല്ലാം യോജിപ്പിച്ച് വെക്കാം. ഇനിയിപ്പം 1/2 ടേബിൾ സ്പൂൺ കാശ്മീർ മുളകുപൊടിയാണ് ഇട്ടത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 മുറി നാരങ്ങാ നീര്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ പേസ്റ്റ്. ഇതിലേക്ക് നമുക്ക് സ്വല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മീനിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഒന്ന് വരട്ടി വെക്കാം. അപ്പൊ ഇതെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ 30 മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ ഞാൻ വറുക്കാനായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിപ്പോ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വരിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മുടെ മീൻ വറുക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിന് ഫ്രൈ ചെയ്യുന്ന രീതിയിലാണ്. അപ്പൊ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇടാം. ആദ്യം നമ്മള് ഫ്ലെയിം കൂട്ടി ഇടണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം മീൻ വറുത്തെടുക്കാൻ. മീൻ മറിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത്. ഐറ്റംസ് ഒക്കെ ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇടാം. ആദ്യം ഞാൻ 3-4 വെളുത്തുള്ളി കീറിയതാണ്. അത് ഇതിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പം ഇങ്ങനെ ഈ രീതിയിലൊന്ന് നിങ്ങൾ എല്ലാവരും മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്ക് കുറച്ച് കറിവേപ്പില, 2 കറിവേപ്പില ഉണ്ട്. സൈഡിൽ കൂടെയൊക്കെ നമുക്ക് ഇടാം. പിന്നെ 2 പച്ചമുളക്. ഇതൊക്കെ ഇതിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ മീൻ കഴിക്കുമ്പോഴും അതുപോലെ അതിൻ്റെതായ രുചിയുണ്ട്. മീനിനെ ഇടയ്ക്ക് നമ്മളൊന്ന് മറിച്ചെടുത്ത് കൊടുക്കണം. ഇവിടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതിന്റെ കൂടെ നമുക്ക് ഈ സാലഡും കൂടെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം, ഫ്രൈ ചെയ്ത് നോക്കാം. എന്താ ടേസ്റ്റ്! നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. ഈ രീതിയിലുള്ള സലാസൊക്കെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സലാസ് ഉണ്ടാക്കാനുള്ള റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.